Hi friends, Texon in the material video like a sogadam. In the number of Vandarikinadam, experimental circuit to Idranum. Sambandana Shala, number 5.1 amplifier again, assembly chamber. UCM Patina, surround plus center output to get cherry circuit anum. Other corch components yellow, easy at Namaka, circuit to chase the Kavanadanum. Upadina, main item, Menda, Yeru. Dual op amp IC ആണ് ഐസിയുടെ നമ്പർ വരുന്നത് 4558 നമുക്ക് ഫാമിലിയർ ആയിട്ടുള്ള ഒരു IC ആണ് ഈ IC വെച്ച് കൊണ്ട് നമ്മൾ നേരത്തെ ലോ പാസ് ഫിൽട്ടർ ഒക്കെ ചെയ്തിട്ടുള്ളതാണ് 4558 ഓക്കേ ഒരു 8 പിൻ IC ആണ് പിന്നെ വരുന്നത് 1 μF 63 വോൾട്ടിന്റെ കപ്പാസിറ്റൻസ് ആണ് അത്തരത്തിലുള്ള 5 കപ്പാസിറ്റൻസ് നമുക്ക് ആവശ്യമാണ് 1 μF 63 വോൾട്ടിന്റെ 5 capacitors varunnathu pinna varunnathu 1k resistors aanu 7 resistor ee or circuit nu avashyam aanu indine color code ningalku ariyaanu vicharikkunu brown black red pinna gold tolerance okay 1k resistance 7 enna pinna idu nammal cheyyunnathu ee or dot pcb laanu cheri or pcb laanu circuit is general. Okay, Pitan and Garing Lana, circuit in our shirt to wear another. Ekanana, circuit, either experimental circuit in the Parangarna, either actual atola, linkly correct atler method alla, Namaka just on the chair in Oka, Natin the output tank in London, audio test in Oka. Satithilla, either summing amplifier, otherwise difference amplifier. This circuit is a combination. This section is a different amplifier. That is, you can see LR, left to right input. We will get a different signal output. That is why we consider the surround. That is why this section is a summing amplifier. That is, left to right input. This signal is the same as the sound. This signal is the same as the output. Now, we consider the center right. We consider the circuit. We start the circuit. Friends, we have a plan to change the dot PCB. We will change the direct IC. We will solder the connection. ഇവിടെ നമ്മൾ പിൻ നമ്പർ 1 ൽ നിന്ന് 2 ലേക്ക് ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു റെസിസ്റ്റർ ആണ് ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാം രണ്ട് റെസിസ്റ്ററിനെ ഒരറ്റം ജോയിൻ ചെയ്തിട്ടുണ്ട് അതാണ് ഇത് ഇതുകൂടി പിൻ നമ്പർ 2 ൽ ഒന്ന് സോൾഡർ ചെയ്യാം ഓക്കേ ഇനിയിപ്പോൾ ഇൻപുട്ടിൽ വരുന്ന രണ്ട് കപ്പാസിറ്റൻസ് ഈ രണ്ട് കപ്പാസിറ്റൻസ് നമുക്ക് സോൾഡർ ചെയ്യണം 1 μF 63 volt in the end capacitors and the polarity no come negative pin and resistor like you are okay. Then the capacitor number solder pin number 3 and I said a pin number 3 and number ground added another pure than the canum pin number 5 will in the 1 kilo ohm resistor ground leaky bone at a little 3 leaky bone under above. We will do this connection. We will do the pin number 5 in 3 and solder. Okay, we will complete this left side. Complete right side is 1 kilo. Pin number 5 in ground. Ground pin number 3 is ground. Lake 1 kilo resistance. Pin number 5 is 1 kilo ohm resistance. This pin number 6 is the resistor. 6 is 7 and 8 is the resistor. That is connected. Okay, so resistor is not the same. Okay, now we have two components connected. This is the output of the capacitor. Pin number 1 is the output of the capacitor. അതുപോലെ പിൻ നമ്പർ 7 ആണ് അടുത്ത ഔട്ട്പുട്ട് അവിടുന്ന് ഒരു കപ്പാസിറ്റർ
കണക്ട് ചെയ്യണം. ബാക്കി എല്ലാ കമ്പോണൻസും ഐ സിയിലേക്ക് നമ്മൾ കണക്ട് ചെയ്തു. ഫ്രണ്ട്സ്, ഇവിടെ നമ്മുടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടെ നിങ്ങൾക്ക് നോക്കിയറിയാം, നേരത്തെ പറഞ്ഞ പോലെ ഇത് രണ്ടും രണ്ട് സെക്ഷനാണ്. അപ്പം ഈ രണ്ട് കപ്പാസിറ്ററിൻ്റെ പിന്നിൽ, അതായത് ഈ കാണുന്ന രണ്ട് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് പിന്നിലാണ് നമ്മൾ ഓഡിയോ ഇൻപുട്ട് കൊടുക്കേണ്ടത്. ഇപ്പം ഇവിടെ ഈ ഒരു സറൗണ്ടായിട്ട് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു സെക്ഷനിലും രണ്ട് ഇൻപുട്ടുണ്ട്. ഇപ്പോൾ ഇത് തമ്മിൽ കണക്ഷനൊന്നുമില്ല. അപ്പം ഈ രണ്ട് റെസിസ്റ്ററിൽ നിന്ന് ഈ കപ്പാസിറ്ററിൻ്റെ ഔട്ട്പുട്ടിലേക്ക് നമുക്കൊന്ന് കണക്ട് ചെയ്യണം. അത് നിങ്ങൾ ഡോട്ട് പി സി ബിയിൽ ചെയ്യുകയാണെങ്കിൽ ട്രാക്ക് വരച്ച് സോൾഡർ ചെയ്യുക. ഇവിടെ ഇപ്പം നമ്മൾ ജസ്റ്റ് വയാർ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കൊടുക്കുന്ന ഇൻപുട്ട് തന്നെ ഈ ഒരു സെക്ഷനിലേക്കും എത്തിക്കണം. ഓക്കെ, അപ്പോൾ അതിന് രണ്ട് വയാർ സോൾഡർ ചെയ്യാം. ഓക്കെ, ഇനിയിപ്പം ഇതിൽ വരുന്നത് ഐ സിയിലേക്കുള്ള പവർ സപ്ലൈ കൊടുക്കണം, അതുപോലെ ഓഡിയോ ഇൻപുട്ട് കൊടുക്കണം, ഓഡിയോ ഔട്ട്പുട്ട് എടുക്കണം. ഇവിടാണ് ഓഡിയോ ഇൻപുട്ട് കൊടുക്കേണ്ടത്. ലെഫ്റ്റ്, റൈറ്റ്, ഇത് ഗ്രൗണ്ട്, പിന്നെ നമ്പർ 3 എന്ന് വരുന്ന ഈ ഒരു ഭാഗത്ത് എവിടെ വേണമെങ്കിലും ഗ്രൗണ്ടായിട്ട് എടുക്കാം. പിന്നെ ഇതാണ് രണ്ട് ഔട്ട്പുട്ട്. ഈ കപ്പാസിറ്ററിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് നമ്മൾ സെൻട്രൽ ചാനൽ ഔട്ട്പുട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, റൈറ്റ് സൈഡിൽ നിന്നാണ് സറൗണ്ടിൻ്റെ ഒരു ഔട്ട്പുട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇനി ഐ സിയിലേക്കുള്ള പവർ കൊടുക്കാൻ വേണ്ടി ഡ്യുവൽ പവർ സപ്ലൈ ആണ് ഇതിനാവശ്യം, അതായത് ഒരു പ്ലസ് വോൾട്ട്, ഗ്രൗണ്ട്, മൈനസ് വോൾട്ട്. പ്ലസ് വോൾട്ട് കൊടുക്കേണ്ടത് ഐ സിയുടെ പിൻ നമ്പർ 8 ഓക്കെ. ഇവിടെ നിങ്ങൾക്ക് കാണാം പ്ലസ് വി സി സി, പിൻ നമ്പർ 8 പ്ലസ് വോൾട്ട് കൊടുക്കുക. പിൻ നമ്പർ 4 ഓക്കെ, ഇവിടെ പിൻ നമ്പർ 4 മൈനസ് വോൾട്ട് കൊടുക്കുക. പിന്നെ വരുന്നത് ഗ്രൗണ്ട്, നേരത്തെ പറഞ്ഞ പോലെ പിൻ നമ്പർ 3 ഗ്രൗണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള മൂന്ന് വയർ ഒന്ന് സോൾഡർ ചെയ്യാം. ഇവിടെ പ്ലസ് വി സി സിക്ക് നമ്മൾ റെഡ് വയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിൻ നമ്പർ 8 ഓക്കെ, പിൻ നമ്പർ 8 റെഡ് വയർ സോൾഡർ ചെയ്തു. പിൻ നമ്പർ 4 ബ്ലാക്ക് വയർ, 3 ഗ്രൗണ്ട് കൊടുക്കാൻ വേണ്ടി ബ്രൗൺ വയർ സോൾഡർ ചെയ്തു. ഓക്കെ, റെഡ് പ്ലസ് വി സി സി, ബ്രൗൺ ഗ്രൗണ്ട്, ബ്ലാക്ക് മൈനസ് വി സി സി. ഇനി ഇതിലേക്കുള്ള ഓഡിയോ ഇൻപുട്ട് കൊടുക്കുക. ഓക്കെ, ഇവിടെ ലെഫ്റ്റ് റൈറ്റ് സിഗ്നല്, പിൻ നമ്പർ 3 ഗ്രൗണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള ഓഡിയോ ഇൻപുട്ടും കൊടുത്തു, ഗ്രൗണ്ട്, ലെഫ്റ്റ്, റൈറ്റ്. ഇനി ഈ സർക്യൂട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലേക്കുള്ള പവർ സപ്ലൈ ബാക്കി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ സർക്യൂട്ടിൻ്റെ ബാക്കി കണക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്കുള്ള ഓഡിയോ ഇൻപുട്ട് ഫോണിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന വൈറ്റ് ആഷ് വയർ, ഇതൊരു ആംപ്ലിഫയർ ബോണ്ട് ഇൻപുട്ടിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ആഷ് കളർ വയർ ഗ്രൗണ്ടും വൈറ്റ് സിഗ്നലും ആണ്, നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇനി സർക്യൂട്ടിൽ നിന്നുള്ള ഓഡിയോ ഔട്ട്പുട്ട് എടുക്കുന്നത് ഈ രണ്ട് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് പിന്നിൽ നിന്നാണ്. ലെഫ്റ്റ് സൈഡ് നമ്മൾ സെൻട്രൽ ഔട്ട്പുട്ടും റൈറ്റ് സൈഡ് സറൗണ്ടുമായിട്ടാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. എന്തായാലും നമുക്കൊന്ന് ഓഡിയോ ടെസ്റ്റ് ചെയ്യാൻ നോക്കാം. ഫോണിൽ സോങ് പ്ലേ ചെയ്യുന്നുണ്ട്, അതായത് സർക്യൂട്ടിലേക്കുള്ള ഓഡിയോ ഇൻപുട്ട് ഇപ്പം വരുന്നുണ്ട്. ആദ്യം സെൻട്രൽ ചാനൽ നോക്കാം, അതായത് ലെഫ്റ്റ് സൈഡ് നോക്കാം. നാം കണ്ട സ്വപ്നങ്ങൾ. ഓക്കെ, ഇനി സറൗണ്ട് അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു സർക്യൂട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലൊരു
എക്സ്പെരിമെൻ്റൽ സർക്യൂട്ട് ആണ്. ശരിക്കുള്ളൊരു സർക്യൂട്ട് അല്ല, ശരിക്കും സറൗണ്ട് അല്ലെങ്കിൽ സെൻറ്ററിന് വേണ്ടി യൂസ് ചെയ്യുന്ന സർക്യൂട്ട് അല്ല. കാര്യം നിങ്ങൾക്കറിയാം, ഓഡിയോ ഫ്രീക്വൻസിയിൽ ഒരു ബാൻഡ് ഓഫ് ഫ്രീക്വൻസി അല്ലെങ്കിൽ ഒരു പ്രത്യേക ഫ്രീക്വൻസി സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ബാൻഡ് പാസ് ഫിൽറ്റേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കുള്ള സറൗണ്ട് അല്ലെങ്കിൽ സെൻട്രൽ ബോർഡ് എന്നൊക്കെ പറയുന്നത് അതിനുവേണ്ടി തന്നെ പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുള്ള ബാൻഡ് പാസ് ഫിൽറ്റർ സർക്യൂട്ടുകളാണ് ഇത്. പക്ഷേ അതല്ല, വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ ഒരു സമ്മിങ് ആംപ്ലിഫയറും ഡിഫറൻസ് ആംപ്ലിഫയറുമാണ്. അതായത് ഇവിടെ നമ്മൾ കൊടുക്കുന്ന രണ്ട് സിഗ്നലിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ചാനലിൻ്റെ സമ്മാണ് നമ്മളിവിടെ സെൻറ്ററായിട്ട് എടുക്കുന്നത്. ആ രണ്ട് സിഗ്നലിൻ്റെ ഡിഫറൻസ് ആണ് സറൗണ്ടായിട്ട് എടുക്കുന്നത്. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച പോലൊരു എഫക്റ്റ് കിട്ടുന്നുണ്ട്. സറൗണ്ട് എന്ന് പറഞ്ഞാലും ഒരു 3D എഫക്റ്റ് ആണ് ഔട്ട്പുട്ടിൽ വരുന്നത്. ഫ്രണ്ട്സ്, ഇപ്പോൾ എന്തായാലും ഈ ഒരു സർക്യൂട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സർക്യൂട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് ഏകദേശം ഒരു 50 രൂപയിൽ താഴെ വരുന്നുണ്ട്. ഇതിപ്പം PCB ഇല്ലാതെ ഈ ഒരു കമ്പോണൻറ്റ് കോസ്റ്റ് മാത്രം ഏകദേശം 30 രൂപ അടുത്ത് വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ചെറിയൊരു 5.1 ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ബേസ് ട്രബിൾ ബോർഡും അതുപോലെ ലോ പാസ് ഫിൽറ്ററിൻ്റെയും കൂടെ ഈ ഒരു സർക്യൂട്ട് കൂടി ഒരു ഡോട്ട് PCB ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.